السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد، إلى حضرة سيدنا محمد صلى الله عليه وسلم الفاتحة. أعوذ بالله من الشيطان الرجيم، بسم الله الرحمن الرحيم، الحمد لله رب العالمين، الرحمن الرحيم، مالك يوم الدين، إياك نعبد وإياك نستعين، اهدنا الصراط المستقيم، صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين، آمين. بسم الله الرحمن الرحيم، قل هو الله أحد، الله الصمد، لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم، قل هو الله أحد، الله الصمد، لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم، قل هو الله أحد، الله الصمد، لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم، قل أعوذ برب الفلق، من شر ما خلق، ومن شر غاسق إذا وقب، ومن شر النفاثات في العقد، ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم، قل أعوذ برب الناس، ملك الناس، إله الناس، من شر الوسواس الخناس، الذي يوسوس في صدور الناس من الجنة والناس. الحمد لله، الحمد لله، الحمد لله رب العالمين، حمدا يوافي نعمه ويكافئ مزيده. اللهم صل على سيدنا محمد وعلى آل سيدنا مولانا محمد. اللهم ربنا اغفر لنا ولوالدينا، ربنا ارحمهم كما ربونا صغارا. اللهم اوصل بل مثل ثواب ما قرأناه من القرآن العظيم، هدية منا إلى حضرة سيدنا وشفيعنا محمد صلى الله عليه وسلم، وإلى حضرات آبائه وإخوانه من الأنبياء والمرسلين، وإلى حضرات أصحابه البدريين والأحديين، بقية الصحابة كلهم أجمعين، وإلى حضرات سائر أولياء الله تعالى من مشارق الأرض إلى مغارب هذا الكريم وأنثى كلهم أجمعين، وإلى حضرات من نبيناهم يا رب العالمين. اللهم زد لهم شرفا على شرفهم، وفضلا على فضلهم، وكرامة على كراماته لديك. اللهم بحقهم وبجائهم يسر عسيرنا، وسهل أمورنا، واقضي حوائجنا، وبلغ أعمالنا، وأصلح أحوالنا، وأد ديوننا، واشف أمراضنا، أمراض مرضانا يا رب العالمين. اللهم حصل مرادنا يا محصل المرادات. اللهم اغفر للمؤمنين والمؤمنات، والمسلمين والمسلمات. اللهم ربنا اغفر لنا ولوالدينا، ربنا ارحمهم كما ربونا صغارا. ربنا ظلمنا أنفسنا، وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا هب لنا من أزواجنا وذرياتنا قرة أعين، واجعلنا للمتقين إماما. ربنا لا تزغ قلوبنا بعد إذ هديتنا، وهب لنا من لدنك رحمة، إنك أنت الوهاب. اللهم رب زدنا علما وحلما وفهما وعقلا وأدبا وحفظا وإيمانا كاملا. ربنا تمم بالخير والسعادة. اللهم إنا نسألك من الخير كله، عاجله وآجله، ما علمنا منه وما لم نعلم، ونعوذ بك من الشر كله، عاجله وآجله، ما علمنا منه وما لم نعلم. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم اجعل هذا الشهر الشريف العظيم شاهدا لنا لا شاهدا علينا، واجعله حجة لنا لا حجة علينا. اللهم اعتق رقابنا ورقاب آبائنا وأمهاتنا مشايخنا وأساتيذنا من الديون والمظالم والنار. اللهم ربنا اغفر لنا ولوالدينا، ربنا ارحمهم كما ربونا صغارا. اللهم اغفر للمؤمنين والمؤمنات، والمسلمين والمسلمات. اللهم اغفر لهم وارحمهم واعف عنهم واعفيه يا رب العالمين. اللهم نور قبورنا وقبورهم بنور القرآن. اللهم زين قبورنا وقبورهم بزينة القرآن. اللهم علم قبورنا وقبورهم بعظمة القرآن.
اللهم وصي قبورنا وقبورهم ببركة القرآن، اللهم أكرم قبورنا وقبورهم بكرامة القرآن، اللهم اجعل قبورنا وقبورهم روضة من رياض الجنة، ولا تجعل قبورنا وقبورهم مفرة من نفر النيران. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم. رحمن رحيم ما يراج سيدا يا علام الغيوب يا مقلب القلوب يا رحمن ഞങ്ങളെ ചൊല്ലിയതായ ഫാത്തിഹ, ഞങ്ങൾ ഓതിയതായ ഫാത്തിഹ, അതുപോലെ തന്നെ ഇഖ്ലാസ്, അതുപോലെ തന്നെ മുഅവ്വിദത്തൈൻ, മറ്റ് സൂറത്തുകൾ ഞങ്ങൾ ഓതിയതായ ഖത്തമുകൾ, ഖുർആനുകൾ, റബ്ബെ ജുസുകൾ, റബ്ബെ ഞങ്ങൾ ചൊല്ലിയതായ ദിക്റുകൾ, അതിൻ്റെയൊക്കെ മിസ്ലു സവാബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹളറത്തിലേക്ക് നീയെത്തിക്ക. അല്ലാ മറ്റെല്ലാ അമ്പിയാക്കളുടെയും ഔലിയാക്കളുടെയും സൊഹാബാക്കളുടെയും ബദരീങ്ങളുടെയും ഉഹദീങ്ങളുടെയും മറ്റെല്ലാ സൊഹാബാക്കളുടെയും എല്ലാ സ്വാലിഹീങ്ങളുടെയും സ്വാലിഹത്തുകളുടെയും എല്ലാ മുഅ്മിനി മുഅ്മിനാത്തുകളുടെയും മുസ്ലിം മുസ്ലിമാത്തുകളുടെയും ഹളറത്തിലേക്ക് നീ എത്തിക്ക. അല്ലാ പ്രത്യേകിച്ച് ഞങ്ങളിൽ നിന്ന് മരിച്ചു പോയ ഞങ്ങളുടെ കുടുംബക്കാരുടെ ഹളറത്തിലേക്ക് നീ എത്തിക്ക. അല്ലാ അവരുടെ ഖബറുകളെ നീ സ്വർഗീയ പൂന്തോപ്പാക്കി കൊടുക്ക. അല്ലാ പ്രകാശപൂരിതമാക്കി കൊടുക്ക് റഹ്മാനെ. സ്വർഗത്തിൻ്റെ വിരിപ്പ് അവരുടെ ഖബറുകളിലേക്ക് നീ വിരിച്ചു കൊടുക്ക് റഹ്മാനെ. അവിടുത്തെ അന്നപാനീയങ്ങളെ നീ അവർക്ക് ഇറക്കി കൊടുക്ക്. അല്ലാ അല്ലാഹുവേ, അവർക്ക് നീ സ്വർഗത്തിൻ്റെ കവാടം നീ തുറന്നു കൊടുക്ക് റഹ്മാനെ. നരകത്തിൻ്റെ കവാടം തുറന്നുകൊണ്ട് അവരെയും ഞങ്ങളെ നീ പരീക്ഷിക്കല്ല. അല്ലാ അല്ലാഹുവേ, ഞങ്ങൾ ഓതിയതിൻ്റെ മിസലു സവാബ് പ്രത്യേകിച്ച് അബൂബക്കർ ഉസ്താദിൻ്റെ ഹളറത്തിലേക്ക് നീയെത്തിക്ക്. അല്ലാ ആ മഹാന്റെ ഖബറിടം നീ സന്തോഷപൂരിതമാക്കി കൊടുക്ക് റഹ്മാനെ, പ്രകാശപൂരിതമാക്ക്. അല്ലാ അവരെയും ഞങ്ങളെയും നിന്റെ സുഖലോക സ്വർഗത്തിൽ നീ ഒരുമിച്ച് കൂട്ട്. അല്ലാ റഹ്മാൻ റഹീമുമായ അല്ലാഹുയ, മഹാൻ ജീവിതത്തിൽ ചെയ്തതായ എല്ലാ നന്മകളെയും നീ സ്വീകരിക്ക് റഹ്മാനെ. എന്തെങ്കിലും അപാകതകൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ നീ വിട്ടുപുറത്ത് മാഫാക്കി കൊടുക്ക്. അല്ലാ നിന്റെ ദീനിന് വേണ്ടി ജീവിച്ച മഹാനാണ് റഹ്മാനെ. അല്ലാഹുവെ, അദ്ദേഹം ഇൽമു പകർന്നു കൊടുത്തതായ ഒരുപാട് ശിഷ്യഗണങ്ങളുണ്ട്. അല്ലാ അവരുടെ ആ ശിഷ്യഗണങ്ങൾ റഹ്മാനെ, അവർ പഠിച്ചതായ, അവർക്ക് പഠിപ്പിച്ചത്, ആ ഉസ്താദ് പഠിപ്പിച്ചതായ ഓരോ ഹറഫുകളും ഓരോ ഹർക്കത്തുകളും അനുസരിച്ച് ആ ഉസ്താദിൻ്റെ പ്രതിഫലം നീ ഏറ്റിയേറ്റി നൽകി റഹ്മാനെ. ഖബറിൽ നീ സന്തോഷം നൽകി റഹ്മാനെ. ആ മക്കൾ പഠിക്കുന്നത് ആ ഉസ്താദിൻ്റെ ഹളറത്തിലേക്ക് നീ എത്തിക്കു റഹ്മാനെ. അദ്ദേഹത്തിൻ്റെ ദറജയെ നീ ഉയർത്തിക്കൊടുക്ക്. അല്ലാ അല്ലാഹുവെ, അവരെയും ഞങ്ങളെയും നിന്റെ സുഖലോക സ്വർഗത്തിൽ നീ ഒരുമിച്ച് കൂട്ട് റഹ്മാനെ. അല്ലാഹുവെ, റഹ്മാനു റഹീമുമായ രാജ സയ്യിദായ അല്ലാമുൽ ഖുയൂബായ അല്ലാ, അല്ലാഹുവെ ഞങ്ങളിൽ നിന്ന് മരിച്ചു പോയവർക്ക് നീ മഗ്ഫിറത്തും മർഹമത്തും നൽകി. അല്ലാ അല്ലാഹുവേ, ഒരുപാട് പലവിധ കഷ്ടപ്പാടുകളുണ്ട്. അല്ലാ ഒരുപാട് ബുദ്ധിമുട്ടുകളിലൂടെ നീങ്ങിപ്പോവുകയാണ് റഹ്മാനെ. റഹ്മാനു റഹീമുമായ അല്ലാഹുവേ, എല്ലാവരുടെയും എല്ലാ ബുദ്ധിമുട്ടുകളെയും നീ ദൂരീകരിച്ച് കൊടുക്ക് റഹ്മാനെ. കടങ്ങളെ നീ വീട്ടിക്കൊടുക്ക്. അല്ലാ എല്ലാ ബുദ്ധിമുട്ടുകളെയും നീ എത്രയും പെട്ടെന്ന് നീ മാറ്റിക്കൊടുക്ക് റഹ്മാനെ. അല്ലാഹുവേ, എല്ലാവരുടെയും എല്ലാ നല്ല നല്ല ഹലാലായ മുറാദുകളെ നീ ഹാസിലാക്കി കൊടുക്ക് റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളുടെ കൽബിനെ നീ ശുദ്ധീകരിക്കും. അല്ലാ ഞങ്ങളുടെ കൽബിനെ നീ ശുദ്ധീകരിക്ക് റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളുടെ കൽബിനെ നീ ശുദ്ധീകരിക്ക് റഹ്മാനെ. ഈ പരിശുദ്ധമായ റമദാൻ മാസം സാക്ഷി നിൽക്കുന്നവർ, അനുകൂലമായി സാക്ഷി നിൽക്കുന്നവരുടെ കൂട്ടത്തിൽ മുത്തഖീങ്ങളിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുന്നതാ. റഹ്മാനു റഹീമുമായ അല്ലാഹുവേ, ഈ റമദാന് അനുകൂലമായി ഞങ്ങൾക്ക് നീ സാക്ഷി നിർത്തു റഹ്മാനെ. അല്ലാഹുവേ, പ്രതികൂലമാവുന്നതിനെ തൊട്ട് ഞങ്ങളെ നീ കാക്ക് റഹ്മാനെ.
അള്ളാഹുവേ, പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ടും അപകട മരണങ്ങളെ തൊട്ടും മാറാ രോഗങ്ങളെ തൊട്ടും ഞങ്ങളെ നീക്കാക്ക് റഹ്മാനെ. അള്ളാഹുവേ, ഇന്ന് ലോകം ഞങ്ങളുടെ നാടൊക്കെ വളരെയധികം വിഷമം പിടിച്ച, വളരെയധികം ബുദ്ധിമുട്ടായ അവസ്ഥയിലൂടെ കടന്നു പോവുകയാണ്. അള്ളാഹ്, കൊറോണ എന്ന മഹാമാരി എത്രയും പെട്ടെന്ന് നീ നീക്കിക്കൊണ്ട റഹ്മാനെ, എത്രയും പെട്ടെന്ന് നീ അതിനെ നീ നീക്കിക്കൊണ്ട റഹ്മാനെ, നിനക്ക് അതെല്ലാം വളരെ എളുപ്പമാണല്ലോ റഹ്മാനെ. എത്രയും പെട്ടെന്ന് ആ കൊറോണയെ നീ നീക്കിക്കൊണ്ട റഹ്മാനെ, ഞങ്ങളുടെ നാടിനെ നീ പുരോഗതിയിലാക്ക് അള്ളാഹ്. അള്ളാഹുവേ, ഇസ്സത്തിലാക്കിക്കൊണ്ട റഹ്മാനെ. അള്ളാഹുവേ, പരിശുദ്ധമായ ഇസ്ലാമിനെ നീ ഇസ്സത്തിലാക്കിക്കൊണ്ട അള്ളാഹ്. ശത്രുക്കളുടെ കുതന്ത്രങ്ങളെ തൊട്ട് കുതന്ത്രങ്ങളെ നീ പരാജയപ്പെടുത്തു റഹ്മാനെ. അള്ളാഹുവേ, പരിശുദ്ധമായ ഇസ്ലാമിനെ നീ ഇസ്സത്തിലാക്ക് അള്ളാഹ്. റഹ്മാനും റഹീമുമായ രാജസയ്യദായ അല്ലാമുൽ ഗുയൂബായ റഹ്മാനെ, കൽബുകളെ മാറ്റിമറിക്കുന്ന അല്ലാഹ്, മരിക്കുന്ന സമയം ഞങ്ങളുടെ ഈമാനിനെ നീ മാറ്റിമറിക്കല്ല റഹ്മാനെ. പരിപൂർണ ഈമാനോടുകൂടി ഞങ്ങളെ നീ മരിപ്പിക്ക് അല്ലാഹ്. അല്ലാഹുവേ, മരണം എപ്പോഴാണെന്ന് ഞങ്ങൾക്കറിയില്ല നാഥാ. ഞങ്ങളുടെ മരണമാസന്നമാകുന്ന സമയം കലിമത്തു തൗഹീദ് ഉറക്കെ ഉച്ചരിച്ച് മരിക്കുവാനുള്ള ഭാഗ്യം നീ ഞങ്ങൾക്ക് കൊണ്ടനാഥാ. അള്ളാഹുവേ, ഞങ്ങളുടെ കടങ്ങളെ നീ എത്രയും പെട്ടെന്ന് സലാമത്താക്കിക്കൊണ്ട അള്ളാഹ്. അതിനുള്ള ഹലാലായ മാർഗം നീ ഞങ്ങൾക്ക് നീ തുറന്നു കൊണ്ട അള്ളാഹ്. അള്ളാഹുവേ, വീട് പണി പൂർത്തീകരിക്കാൻ കഴിയാത്തവർക്ക് എത്രയും പെട്ടെന്ന് വീട് പണി പൂർത്തീകരിക്കുവാനുള്ള തൗഫീഖിന് നൽകി അനുഗ്രഹിക്കുന്നാഥാ. റഹ്മാനു റഹീമുമായ രാജസയ്യിദായ അല്ലാമുൽ ഖുയൂബായ തമ്പുരാനെ, ഞങ്ങളുടെ കടങ്ങളെ എത്രയും പെട്ടെന്ന് നീ സലാമത്തേക്ക് റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ ഉസ്താദുമാർ അള്ളാഹ്, ഞങ്ങളെ പഠിപ്പിച്ച ഞങ്ങളുടെ ഉസ്താദുമാർ നാഥാ, ഞങ്ങളുടെ ദർസുകളിൽ ഞങ്ങളെ പഠിപ്പിച്ച ഉസ്താദുമാർ അള്ളാഹ്, ഞങ്ങളുടെ കോളേജുകളിൽ ഞങ്ങളെ പഠിപ്പിച്ചു കൊണ്ടിരിക്കുന്നതും പഠിപ്പിച്ചതുമായ ഉസ്താദുമാർ റഹ്മാനെ. അള്ളാഹുവേ, അവരുടെ എല്ലാ ബുദ്ധിമുട്ടുകളെയും നീ ദൂരീകരിച്ചു കൊടുക്ക് റഹ്മാനെ. അവരുടെ കഷ്ടപ്പാടുകളെ നീ മാറ്റിക്കൊടുക്ക് അള്ളാഹ്. അള്ളാഹുവേ, അവർക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകുക റഹ്മാനെ. പ്രത്യേകിച്ച് ഞങ്ങളുടെ ഹൈത്തമി ഉസ്താദിൻ്റെ മകൻ റഹ്മാനെ, എത്രയും പെട്ടെന്ന് ആ കുട്ടിക്ക് പരിപൂർണ ശിഫ നൽകി അനുഗ്രഹിക്കുന്നതാ. ഷാഫിയും കാഫിയും മുആഫിയുമായ നാഥാ, ആ കുട്ടിക്ക് എത്രയും പെട്ടെന്ന് പരിപൂർണ ശിഫ നൽകി അനുഗ്രഹിക്കുന്നതാ. അടുത്ത കാണിക്കലിൽ, അടുത്ത ചെക്ക് ചെയ്യലിൽ ഒരു രോഗവുമില്ലാതെ ബദരീങ്ങളുടെ ഹക്കജാ ബർക്കത്ത് കൊണ്ട് എത്രയും പെട്ടെന്ന് നീ ദൂരീകരിച്ചു കൊടുക്കുന്നതാ. അള്ളാഹുവേ, ഞങ്ങൾ ദിനേന യാത്ര ചെയ്യുന്നവരാണ് അല്ലാ. അപകടങ്ങളെ തൊട്ടും അപകട മരണങ്ങളെ തൊട്ടും ഞങ്ങളെ നീ കാക്കുന്നതാ. അള്ളാഹുവേ, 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 ഞങ്ങളെയും ഞങ്ങളുടെ മക്കൾ, ഞങ്ങളുടെ ഉസ്താദുമാർ, ഞങ്ങളുടെ ഉമ്മ, ഞങ്ങളുടെ രക്ഷിതാക്കൾ, ഞങ്ങളുടെ മാതാപിതാക്കൾ, ഞങ്ങളുടെ സഹോദരി സഹോദരന്മാർ, ഞങ്ങളുടെ അയൽവാസികൾ, ഞങ്ങളുടെ കുടുംബക്കാർ, ഞങ്ങളോട് കടപ്പെട്ടവർ, ഞങ്ങൾ കടപ്പെട്ടവർ, ഞങ്ങളെ സഹായിച്ചവർ റഹ്മാനെ, ഞങ്ങൾക്ക് തീറ്റ തന്നവർ, ഞങ്ങൾക്ക് കുടിക്കാനുള്ള വെള്ളം തന്നവർ, ഞങ്ങളെ ചെലവീടുകാർ റഹ്മാനെ, എല്ലാവർക്കും റഹ്മാനെ നീ ഖൈർ പ്രദാനം ചെയ്യുന്നതാ. നീ ഖൈർ പ്രദാനം ചെയ്യുന്നതാ. അള്ളാഹുവേ, ഞങ്ങളെ കുടിപ്പിച്ചവര്, ഞങ്ങളെ തിന്നിപ്പിച്ചവര് അള്ളാഹുവേ, അവർക്ക് നീ സ്വർഗത്തിലെ അന്നപാനീയങ്ങളെ നീ നൽകു റഹ്മാനെ. മരിക്കുന്ന സമയം ദാഹത്തോടു കൂടി അവരെയും ഞങ്ങളെയും നീ മരിപ്പിക്കല്ല നാഥാ. റഹ്മാനു റഹീമുമായ അള്ളാഹുവേ, ദാഹക്ക് ക്ഷമിപ്പിച്ചുകൊണ്ട്, വിശപ്പൊന്നും ഇല്ലാതെ എല്ലാം ക്ഷമിപ്പിച്ചുകൊണ്ട് മരിക്കുന്ന മുത്തഖീങ്ങളിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുന്നതാ. റഹ്മാനു റഹീമുമായ അള്ളാഹുവേ, ഞങ്ങളുടെ ദർസിനെയും ഞങ്ങളുടെ കോളേജുകളെയും നീ ഉന്നതിയിൽ നിന്നും ഉന്നതിയിലേക്ക് എത്തിക്ക അള്ളാഹ്. ഞങ്ങളുടെ മഹാന്മാരായ നേതാക്കന്മാർ റഹ്മാനെ ആഫിയത്തുള്ള ദീർഘായുസ് നൽകുക റഹ്മാനെ. ഞങ്ങളുടെ ഉസ്താദുമാർക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകുക അള്ളാഹ്. ഞങ്ങളുടെ മാതാപിതാക്കൾക്കും നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകുക റഹ്മാനെ. ദീർഘകാലം അവരുടെ തണലിലായി, പരിശുദ്ധ ദീനിൻ്റെ തണലിലായി ജീവിച്ച് മരിക്കുവാനുള്ള തൗഫീഖിനെ നീ നൽകുക റഹ്മാനെ. റഹ്മാനു റഹീമുമായ അള്ളാഹുവേ, മരിക്കുന്നത് വരെ നീ ഞങ്ങളെ സുന്നത്ത് ജമാഅത്തിൽ നീ അടിയുറപ്പിച്ച് അടിയുറപ്പിക്കണമേ നാഥാ. അള്ളാഹുവേ, ബിദഅങ്ങളെ തൊട്ടും ബിദഅത്ത് പ്രസ്ഥാനങ്ങളെ തൊട്ടും ഞങ്ങളെ നീ കാക്ക് റഹ്മാനെ. അള്ളാഹുവേ, നീ കാക്ക് അള്ളാഹ്. റഹ്മാനു റഹീമുമായ അള്ളാഹുവേ,
സിറാത്തും മഹ്ശറയും ഞങ്ങൾക്ക് നീ എളുപ്പമാക്കിക്കൊണ്ട നാഥാ, വലത് കൈയിൽ കിതാബ് നൽകപ്പെടുന്ന വലത് വിഭാഗക്കാരിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്ക. അല്ലാ റഹ്മാനു റഹീമുമായ രാജസയ്യിദായ അല്ലാമുൽ ഗുയൂബായ റഹ്മാനേ, ഞങ്ങൾക്ക് നീ സ്വർഗം നിർബന്ധമാക്ക. അല്ലാ നരകം ഞങ്ങൾക്ക് നീ ഹറാമാക്ക്. അല്ലാ ഞങ്ങളുടെ ശരീരത്തിനിക്ക് നീ നരകം ഹറാമാക്ക്. അല്ലാ നരകം ഹറാമാക്ക്. അല്ലാ സ്വർഗം ഞങ്ങൾക്ക് വുജൂബാക്ക്. റഹ്മാനേ സ്വർഗം ഞങ്ങൾക്ക് നീ വുജൂബാക്ക്. അല്ലാ റഹ്മാനു റഹീമുമായ അല്ലാഹുവേ, നിന്റെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തൃക്കൈ കൊണ്ട് ഹൗളിൽ കൗതർ കുടിക്കുവാനുള്ള ഭാഗ്യം നീ ഞങ്ങൾക്ക് കൊണ്ടനാഥാ. റഹ്മാനു റഹീമുമായ രാജസയ്യിദായ അല്ലാമുൽ ഗുയൂബായ തമ്പുരാനെ, അവിടുത്തെ തൃക്കല്യാണത്തിന് കൂടുവാനുള്ള തൗഫീഖിനെയും ഞങ്ങൾക്ക് കൊണ്ടനാഥാ. അല്ലാഹുവേ അവസാനം ഞങ്ങളുടെ അവസാന ആഗ്രഹം എന്നുള്ളത് നിന്റെ ലിഖാഇനെ കാണുക എന്നുള്ളതാണ്. ഞങ്ങളുടെ എല്ലാ അഭിലാഷങ്ങളും നിന്നെ കാണുക എന്നുള്ളതാണ്. റഹ്മാനെ സ്വർഗത്തിൽ നിന്നെ ലിഖാ ദർശിക്കുന്ന മുത്തഖീങ്ങളിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്ത. അല്ലാ അങ്ങനെ ഞങ്ങളുടെ ദർജയെ നീ ഉയർത്തിക്കൊണ്ട. അല്ലാ നിന്റെ ലിഖാ കാണുവാനുള്ള അത്രക്കും വലിയ ദർജയിൽ ഞങ്ങളെ നീ എത്തിക്ക്. റഹ്മാനെ അല്ലാഹുവേ ജഹന്നമിനെ തൊട്ട് ഞങ്ങളെ നീ കാക്ക്. റഹ്മാനെ അന്നാറിനെ തൊട്ട് ഞങ്ങളെ നീ കാക്ക്. റഹ്മാനെ റഹ്മാനു റഹീമുമായ രാജസയ്യിദായ അല്ലാമുൽ ഗുയൂബായ തമ്പുരാനെ, മരിക്കുന്ന സമയം പരിപൂർണ ഈമാനോടുകൂടി ഞങ്ങളെ നീ മരിപ്പിക്ക്. അല്ലാ പരിപൂർണ ഈമാനോടുകൂടി മരിപ്പിക്ക്. അല്ലാ അല്ലാഹുവേ ഞങ്ങളെ പരിപൂർണ ഈമാനോടുകൂടി നീ മരിപ്പിക്ക്. റഹ്മാനെ ഈമാനില്ലാതെ മരിക്കുന്ന കാഫിരീങ്ങളിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തല്ല. അല്ലാ നീ കാക്ക്. റഹ്മാനെ നീ കാക്ക്. റഹ്മാനെ മുഅ്മിനീങ്ങളിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്ത്. അല്ലാ മുഅ്മിനീങ്ങളിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്ത് നാഥാ, മുഅ്മിനീങ്ങളിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്ത്. അല്ലാ അല്ലാഹുവേ നിന്റെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സിയാറത്ത് ചെയ്യുവാനുള്ള തൗഫീഖിനെ കൊണ്ട. അല്ലാ പരിശുദ്ധമായ ഹജ്ജും ഉംറയും സിയാറത്തും നിർവഹിക്കുവാനുള്ള തൗഫീഖിനെ കൊണ്ട. അല്ലാ അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തുവ്വാബുർ റഹീം. റഹ്മാനു റഹീമുമായ അല്ലാഹുവേ ഈ ഒരു പരിപാടിയിലേക്ക് പലവിധ സഹായ ഒരുപാട് ആളുകൾ ഈ പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ട്. റഹ്മാനെ മാനസികമായിട്ടും ശാരീരികമായിട്ടൊക്കെ പലവിധ സഹായങ്ങൾ നൽകിയിട്ടുണ്ട് റബ്ബേ. അള്ളാഹുവെ അവർക്കതിനുള്ള തക്കതായ പ്രതിഫലം നൽകി അനുഗ്രഹിക്ക. റഹ്മാനെ അബൂബക്കർ ഉസ്താദിൻ്റെ കൂടെ ഞങ്ങളെയും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും കൂടെ ഞങ്ങളെ നീ പരിപൂർണ നിൻ്റെ സുഖലോക സ്വർഗത്തിൽ ഞങ്ങളെ നീ ഒരുമിച്ച് കൂട്ട്. അല്ലാ അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തുവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു തആല വസല്ലമ അലാ ഖൈരി ഖൽഖി സയ്യിദന മുഹമ്മദ് വആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ബിഫളി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.